ലോക്ഡൌണിൽ മീൻപിടുത്ത തുറമുഖങ്ങൾ അടച്ചതോടെ സംസ്ഥാനത്തെ മത്സ്യബന്ധന മേഖല കൂടുതൽ പ്രതിസന്ധിയിലായി. വരും ദിവസങ്ങളിൽ വിപണികളിൽ മത്സ്യത്തിന് ക്ഷാമം ഉണ്ടാകാനാണ് സാധ്യത. ഈ സാഹചര്യത്തിൽ ട്രോളിംഗ് നിരോധന കാലയളവ് ചുരുക്കണമെന്ന ആവശ്യവും ശക്തമാവുകയാണ്. കടലിൽ മീനിന്റെ കുറവ് പൊതുവെ മീൻപിടുത്ത മേഖലയിൽ പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടുണ്ട്. അയല, മത്തി തുടങ്ങി സാധാരണക്കാരുടെ ഇഷ്ടമത്സ്യങ്ങൾ കിട്ടാനില്ലാത്ത അവസ്ഥയാണ്. ഇതിനിടെയാണ് കോവിഡ് വ്യാപനവും തുടർന്നുള്ള ലോക്ക്ഡൌണും. ലോക്ക്ഡൌണിൽ തുറമുഖങ്ങൾ അടച്ചതോടെ മത്സ്യമേഖല സ്തംഭിച്ചു. ഈ പ്രതിസന്ധി എങ്ങനെ മറികടക്കുമെന്നറിയാതെ ആശങ്കയിലാണ് മത്സ്യത്തൊഴിലാളികൾ. ഈ ലോക്ക്ഡൗൺ തുറന്നു കഴിഞ്ഞാൽ മത്സ്യത്തൊഴിലാളിക്ക് പെട്ടെന്ന് പണിക്ക് പോകാൻ കഴിയില്ല. ട്രോളിംഗ് ആയി പിന്നെ ഒന്നൊന്നര മാസം രണ്ട് മാസം വീണ്ടും കെട്ടിയിടലായി. ജൂൺ ജൂലൈ കഴിഞ്ഞാലേ മത്സ്യത്തൊഴിലാളിക്ക് പോകാൻ കഴിയത്തും. ആ ഒരു പ്രതിസന്ധി ഘട്ടത്തിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മത്സ്യം കുറഞ്ഞതോടെ തൊഴിലാളികളുടെ വരുമാനവും കാര്യമായി കുറഞ്ഞു. മിക്കവരും വായ്പ എടുത്താണ് ബോട്ടും വള്ളവുമെല്ലാം വാങ്ങിയിരിക്കുന്നത്. തിരിച്ചടവിന് പോലും വകയില്ലാത്ത അവസ്ഥ. അനുബന്ധ മേഖലയിലുള്ളവരുടെയും സ്ഥിതി വ്യത്യസ്തമല്ല. പണയം വെച്ചിട്ട് ബാങ്കിൽ നിന്ന് ലോണ് വാങ്ങിച്ചിട്ടാണ് ഈ പൈസ ഉണ്ടാക്കിയിട്ട് ബോട്ട് വെക്കുന്നത്. ഇതിന് മാസം പ്രതി 50,000 രൂപ അടക്കണം. അതൊരു കൊല്ലം ഇപ്പോൾ തീരെ അടവ് പോകുന്നില്ല. അതിൻ്റെ പലിശയും കൂട്ടുപലിശയായിട്ട് വളരെ കുടുംബങ്ങൾ ബുദ്ധിമുട്ടാണ്. നാളെ കിട്ടുമെന്നുള്ളവർക്ക് ഇന്ന് ഓരോരുത്തരോട് കടം വാങ്ങിയിട്ട് ഇങ്ങനെ ജീവിക്കും. കടം വാങ്ങാനില്ല. സ്വർണങ്ങളും അതും ഇതെല്ലാം വെച്ചിട്ടാണ് ഇപ്പോൾ ഓരോരുത്തർ ഇങ്ങനെ ജീവിച്ചു പോണത്. സംസ്ഥാനത്ത് 41 നദികൾ പടിഞ്ഞാറോട്ടൊഴുകി കടലിൽ പതിക്കുന്നവയാണ്. കായലുകളിൽ എക്കൽ അടിഞ്ഞതോടെ മത്സ്യങ്ങളുടെ പ്രധാന ഭക്ഷണമായ ജൈവാംശങ്ങൾ കടലിൽ എത്തുന്നത് കുറഞ്ഞു. കടലിലെ വെള്ളവലിവിൻ്റെ ദിശമാറ്റവും സ്വാഭാവിക മത്സ്യമേഖല കണ്ടെത്തി മീൻ പിടിക്കുന്നതിന് തിരിച്ചടിയായി. ഇതെല്ലാം മൂലമാണ് മത്സ്യലഭ്യത കുറഞ്ഞതെന്നാണ് വിലയിരുത്തൽ. അതിനാൽ ലോക്ക്ഡൌണിൽ ഇളവ് വന്നാലും മത്സ്യമേഖല കരകയറാൻ മാസങ്ങളെടുക്കുമെന്നാണ് സൂചന. CR രാജേഷ്, ഏഷ്യാനെറ്റ് ന്യൂസ്, കോഴിക്കോട്.